Prince of Colors, KMT Silks, Perindalmanna, Kottakkal. കേന്ദ്ര കാർഷിക നിയമങ്ങൾ പിൻവലിക്കണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് CPMന്റെ പ്രക്ഷോഭം. കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. പട്ടാമ്പിയിൽ നടന്ന ധർണ CPM സംസ്ഥാന കമ്മിറ്റി അംഗം എം ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളി ദ്രോഹ തൊഴിൽ നയങ്ങൾ പിൻവലിക്കുക, പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റുതെളക്കുന്ന കേന്ദ്ര നയങ്ങൾ തിരുത്തുക, പെട്രോളിയം പാചകവാതക വിലവർദ്ധനവ് പിൻവലിക്കുക, കേരളത്തിന് കോവിഡ് വാക്സിൻ അനുവദിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് CPMന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുന്നിൽ ജനകീയ പ്രതിഷേധം തീർത്തത്. പട്ടാമ്പി മേഖലയിലെ വിവിധ കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുന്നിൽ സമരം നടന്നു. മേലെ പട്ടാമ്പിയിൽ നടന്ന സമരം CPM സംസ്ഥാന കമ്മിറ്റി അംഗം എം ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യ രാജ്യത്ത് മോദി ഗവൺമെന്റ് ജനദ്രോഹ നയങ്ങളാണ് ത്വരിതഗതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റ് 175,000 കോടി രൂപ മുതൽക്കൂട്ടാക്കും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് രണ്ട് ബഡ്ജറ്റിലും ധനകാര്യ വകുപ്പ് മന്ത്രി ഈ പ്രഖ്യാപനങ്ങൾ ആവർത്തിച്ച് നടത്തിയ രാഷ്ട്രത്തിന്റെ സമ്പത്തായിട്ടുള്ള ലാഭത്തിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ അതിൻ്റെ ഷെയറുകൾ നാടനും വിദേശിയുമായിട്ടുള്ള കുത്തകകൾക്ക് തുളു വിലക്ക് നൽകുക എന്നുള്ള നയമാണ് സ്വീകരിച്ചിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിരവധി പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇന്ത്യ രാജ്യത്ത് വിൽപ്പനയ്ക്കു. ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷയായിരുന്നു. KP അജയകുമാർ, CP ചിത്രഭാനു തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. മുതുകര പഞ്ചായത്തിലെ പെരുമുടിയൂർ ഗേറ്റിൽ നടന്ന സമരം CPM പട്ടാമ്പി ഏരിയ സെക്രട്ടറി NP വിനയകുമാർ ഉദ്ഘാടനം ചെയ്തു. വാസുദേവൻ അധ്യക്ഷനായിരുന്നു. PC വാസു, ജയശങ്കർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചെറിയ പങ്കാളിത്തമേ ഉള്ളൂ എങ്കിൽ പോലും വലിയ തോതിൽ ജനങ്ങളെ ഇറക്കി വിട്ടുകൊണ്ട് നരേന്ദ്രമോദിയും BJPയും തുടരുന്ന ഈ ജനവിരുദ്ധ നയങ്ങളുടെ കാര്യങ്ങൾ എല്ലാ വീടുകളിലേക്കും എത്തിച്ചുകൊണ്ട് എല്ലാവരിലേക്കും എത്തിച്ചുകൊണ്ട് നേരത്തെ മഹാപഞ്ചായത്തിൽ പ്രഖ്യാപിച്ചതുപോലെ രാഷ്ട്രീയം മറന്ന്, ജാതി മറന്ന്, മതം മറന്ന് മനുഷ്യന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി, ജീവിക്കുന്നതിന് വേണ്ടി, ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഒറ്റക്കെട്ടായി അണിനിരക്കാനുള്ള ആഹ്വാനം ഉയരാൻ